അപ്പോ റെഡി അല്ലെന്ന് ഗുജറാത്ത് തോൽക്കാൻ വേണ്ടിയിട്ട്. മുംബൈനോടോ എന്താ വേറെ നടക്കണ കാര്യം? ഞങ്ങൾ ഇവിടെ ഇപ്പൊ ഉസാറായിട്ട് വളരെ വെൽ ബാലൻസ്ഡ് ടീം എന്നൊക്കെ എല്ലാരും പറഞ്ഞിരുന്നേ. രാജസ്ഥാനെ കഴിഞ്ഞ കളി തോൽപ്പിച്ചോ നിങ്ങൾ കണ്ടില്ല? രാജസ്ഥാനെ ആണ് തോറ്റു. എങ്ങനെയൊക്കെയാണ്? അങ്ങനെയൊക്കെ ഞങ്ങൾ അഞ്ചുകിരിച്ചു. നിങ്ങൾ കഴിഞ്ഞ 8 കളി ജയിച്ചു കാണാണ്. രാജസ്ഥാന് പറഞ്ഞാൽ മതി, ഒരാണ് പതിന് നാണക്കേട് ഉണ്ടാക്കി. കഴിഞ്ഞ 8 കളി തോറ്റിയാണ്ട് ഒരു കളിയാണ് ജയിച്ചു. അപ്പോഴത്തെ നിങ്ങൾക്ക് ഭയങ്കര ആത്മവിശ്വാസമായി. നിങ്ങൾ കഴിഞ്ഞ കളി എന്താ ഉണ്ടായിരുന്നത്? ഞങ്ങൾക്ക് കഴിഞ്ഞ കളി അന്തസ്സായിട്ട് തോൽക്കാം. കാരണം എന്താ അറിയോ, എട്ട് മത്സരം വിജയിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് എന്ത് 8 വിക്കറ്റിന്റെ? ഞങ്ങള് ഏകദേശം പ്ലേഓഫ് ഉറപ്പിച്ചിരിക്കണേ. ഇപ്പൊ അതിന്റെ ആ ഒരു റിലാക്സേഷനിൽ കളിച്ചത് പറഞ്ഞിട്ട് 8 കളി തോറ്റോലും 8 കളി ജയിച്ചോലും അജഗജാന്തരം ഉണ്ട്. അജഗജാന്തരൊക്കെ ഉണ്ടായിക്കാരം. പക്ഷെ അവർക്ക് ഒരു കാര്യം പറയാനുള്ളു, നിങ്ങൾ ഇതുവരെ കളിക്കണ്ടോരിട്ട് കളിച്ചില്ല. അതായത് മുംബൈനോടോ? മുംബൈനോട് നിങ്ങൾ എല്ലാ ഐ പി എൽ ചരിത്രത്തിൽ മുംബൈ ആരാണെന്ന് പുതിയ ആൾക്കാരായി നിങ്ങൾക്ക് അറിയണ്ടാവില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വർത്തമാനം പറയണത്. അതായത് ഈ ഐ പി എൽ സീസണിൽ മുംബൈ ആരാണെന്നുള്ളത് പുതിയ ആൾക്കാരായ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. കാരണം ആരാണ് പോയിന്റ് ടേബിളിലെ ഏറ്റവും അവസാന സ്ഥാനക്കാർ, ആദ്യ 8 മത്സരങ്ങളിലും നാണം കെട്ട് തോറ്റ ആൾക്കാരാണ്. അതിന്റെ കൂടെ ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. 5 കപ്പേ കാരണം. ആ എന്താ 5 കപ്പ്? കപ്പല്ലേ, കപ്പുള്ളൂ. പക്ഷെ ആ കപ്പിന്റെ കണക്കായിട്ട് ഞങ്ങൾ ഞാൻ ഒറ്റ കാര്യം ഇതില് ഇപ്പോഴും ഊന്നി ഊന്നി പറയണത്, നിങ്ങൾ ഇതുവരെ കളിക്കണ്ടോരായിട്ട് കളിച്ചിട്ടില്ല. അതിപ്പോ ഇന്ന് തീരുമാനാവും. എനിക്കിതില് കഴിഞ്ഞ കളിയില് ഞങ്ങൾ കളിങ്ങൾ കണ്ടില്ലേ? ഞങ്ങൾ സൂര്യകുമാർ യാദവ് 350 പഠിച്ചു. സൂര്യകുമാർ യാദവ് ഡേവിഡ് കുറച്ച് 30 തല്ലണ്ട കാര്യം ഉണ്ടെങ്കിൽ ആണ്ട് തച്ചു തീരുമാനമാക്കി. നിങ്ങളെ ക്യാപ്റ്റൻ എന്താ കാണിച്ചത്? നിങ്ങളെ 15 കോടി എന്താ കാണിച്ചത്? ഒക്കെ 15 കോടി എന്ന് പറയുമ്പോളേ ചില ഈ ഫോം ഇല്ലാത്ത അവസ്ഥ എല്ലാവർക്കും വരും. ഇപ്പൊ ഞാൻ പറയുമ്പോ ആദ്യത്തെ 2 കളി മൂപ്പർ നല്ല കളി കളിച്ചേ, അതല്ലേ ഉള്ളു. അതിന്റെ അർത്ഥം എന്താ? മൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ കളിക്കാരനാ. പിന്നെ ഫോം ഔട്ട് ആകുക എന്നുള്ളത് ഏത് വലിയ കളിക്കാർക്കും വരും. ഇവിടെ ഇതിഹാസ താരങ്ങൾ വരെ ഫോമില്ലാതെ മുട്ടിടിക്കുന്ന കാര്യമില്ലേ? അപ്പൊ ആ കൂട്ടത്തില് ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എല്ലാവർക്കും. അതായത് കരിയറിന്റെ ഏറ്റവും പീക്ക് ടൈമിലാണ് നിക്കണേ. 10-11 മത്സരങ്ങൾ കഴിഞ്ഞു, 15 കോടി കൊടുത്തുകൊണ്ട് കൊടുന്നു വെച്ചിട്ടുണ്ട്. അതിനുള്ള എന്തെങ്കിലുമൊക്കെ ടീമിന് നൽകണ്ടേ? അത് നൽകണില്ല എന്ന് പറയണത് അതാണ് വിഷയം. നിങ്ങളിപ്പോ ആരൊക്കെയോ തോൽപ്പിച്ച് കണ്ട് പുതിയതായിട്ട് സൂപ്പർ എന്തോ ഒരു രീതിയിൽ ആൾക്കാർക്ക് നിങ്ങളെ പറ്റി ഒരു ഉൾപ്പിടുത്തം കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് എന്തോ കാട്ടാണ്. പക്ഷെ ആ പരിപാടിയൊന്നും ഇന്ന് നടക്കൂല. പ്രത്യേകിച്ച് ഞങ്ങൾ വിജയ വഴിയിൽ തിരിച്ചെത്തി. ഇനി ഞങ്ങൾക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, ഞങ്ങൾക്ക് എന്തായാലും ഒന്നും നേടാനില്ല, ഒന്നും നഷ്ടപ്പെടാനില്ലാത്തൊരു ധൈര്യമുണ്ട്. അത് ഞങ്ങൾക്ക് ഉണ്ട് എന്ന് മാത്രമല്ല, മുന്നോട്ട് പോകാൻ വേണ്ടി വിചാരിച്ചിരിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, എല്ലാറ്റിന്റെയും വഴി മുടക്കും.